മേഘ വിസ്ഫോടനത്തെ തുടർന്ന് ടീസ്റ്റ നദിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ സിക്കിമിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 100-ലേറെ പേരെ കാണാതായതാണ് റിപ്പോർട്ട്. ഇതിൽ 22 സൈനികരും ഉൾപ്പെടുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയടക്കം തെരച്ചിൽ തുടരുകയാണ്. സിക്കിമിലെ 4 ജില്ലകളെയാണ് മിന്നൽ പ്രളയം കാര്യമായി ബാധിച്ചത്. മൻകം, ഗാംഗ്ടോക്ക്, പക്യോങ്, നംചി ജില്ലകളിലാണ് നാശം വിതച്ചത്. ചുങ്തങ് അണക്കെട്ട് തുറന്നുവിട്ടതും തീവ്രത കൂട്ടി. പ്രളയജലം വടക്കൻ സിക്കിമിലെ ജലവൈദ്യുതി നിലയവും തകർത്തെറിഞ്ഞു. ഗാംഗ്ടോക്കിലെ 8 ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ മാത്രം 1025 പേർ അഭയം തേടി. ടീസ്റ്റ നദിക്കരയിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. കരസേന, ദുരന്ത നിവാരണ സേന എന്നിവയുടെ നേതൃത്വത്തിൽ ഇവർക്ക് ഭക്ഷണവും മറ്റ് സഹായങ്ങളും എത്തിച്ചു. 3000-ഓളം ടൂറിസ്റ്റുകളാണ് പല ഭാഗങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നത്. ഇവർ സുരക്ഷിതരാണ്. ലോനാക് തടാകത്തിന് സമീപം ബുധനാഴ്ച പുലർച്ചെയാണ് മഞ്ഞുതടാക വിസ്ഫോടനമുണ്ടായത്. ന്യൂസ് ഡെസ്ക് സീ മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.